Hello students, welcome to Classes Academy Athani. Plus one mathematics class leke ella kuttikalkkum swagatham. Mathematics in the onnamathe chapter aya sets adile rendamathe video aanu nammal discuss cheyyunnathu. Aadyathe video il nammal sets inde introduction aanu parannathu, adu pole sets inde representation parannu, sets ne rendu vidhathil namukku represent cheyyam ennu parannu. Roster method, set builder form, and the example. Each chapter line continues. It may be noted that while writing the set in roster form, we have set an element is not generally repeated. And the element repeat and the elements are taken as distinct. And the element are okay, letters like. For example, the set of letters forming the word SCHOOL, school. Is school and the word letters S and the C and the H and the O and the L. So, we have a roster form. We have random letters. We have a random distinct elements. Yes, C is done, C is done, H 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 slap it and number of crumb by the Kunu Matro. Cut up. Badonda, the Pradana Patagari than Yana, Setsile elemented them better, distinct idol elements of Matra Damadulu, where element of Dingla repeat and Padilla, and Anonymous Saturday. Next one. Then, at the A is equal to set X such that X is a natural number and 3 less than and X less than 10. Number the Vikin again, A is equal to set X. I will set off all x such that the symbol is such that x is a natural number and 3 less than and x is less than 10. 3 kim 10 in a natural number. So, we have to say number 3 kim 10 is a natural number 4, 5, 6, 7, 8, 9. That is set A elements. I will say roster formula. A is equal to set. Bracer the initiation, it was a bracer the initiation. Elements list here 4, 5, 6, 7, 8, 9 in the LVK. Even okay, A is equal to set of all X such that X is a natural number which divides 42. Manasalaya, 42 is the number one divide and pattern the number 1 divide, 2 divide, 3 divide, 600 divide, 700 divide. 7 going to divide, 14 going to divide, 21 divide, 42 going to divide. And like, this number is 42 and exactly divisible item number. So, like, this is the formula. This formula is the roster formula. Because the elements are listed. 42 is the number exactly divisible. That is which divides 42. Now, B is equal to set of all y such that y is a vowel in the English alphabet. Set A, E, I, O, U. C is equal to set of all z such that z is an odd natural number. Odd natural number 1, 3, 5, and that is infinite. Ariama, are the number started in Ariana and Munal Edita with a daughter Tedana Patolu? At the other example, Sadiga. Write the solution set of the equation x square plus x minus 2 is equal to 0 in roster form. Then we'll continue along Patanasi Padisan, quadratic equation solve here. This is a solve with the AM. I like a factorization method in geometry. Other number of factors in the AM, x in the coefficient and then 1. Then constant M and minus 2. Random number add involve E1. Multiply involve minus 2.
അങ്ങനെയുള്ള രണ്ട് നമ്പേഴ്സ് ആണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അത് ഏതൊക്കെയാ? മൈനസ് വണ്ണും ടൂ. മൈനസ് വണ്ണും ടൂ ആഡ് ചെയ്യുമ്പോഴത്തേക്കും വൺ കിട്ടും. അതുപോലെ മൈനസ് വണ്ണിനെ ടൂ കൊണ്ട് എൻഡ് ചെയ്യുമ്പോഴും ഈ മൈനസ് ടു കിട്ടും. അതുകൊണ്ട് നമുക്ക് നമ്പേഴ്സ് എന്താണ് സെലക്ട് ചെയ്യാം? മൈനസ് വണ്ണും ടൂ. അതുകൊണ്ട് എങ്ങനെ എഴുതാത്? എക്സ് മൈനസ് വൺ ഇൻറ്റു എക്സ് പ്ലസ് ടു ഈക്വൽ ടു സീറോ എന്ന് എഴുതാം. അപ്പൊ ഇവിടെ എക്സ് മൈനസ് വൺ സീറോ ആകണമെങ്കിൽ എക്സിന്റെ വാല്യൂ എന്തായിരിക്കണം? വൺ ആയിരിക്കണം. അതുപോലെ എക്സ് പ്ലസ് ടു സീറോ ആകണമെങ്കിൽ എക്സിന്റെ വാല്യൂ എന്തായിരിക്കണം? മൈനസ് ടു ആയിരിക്കണം. കാരണം ഇക്വേഷൻ എങ്ങനെയാണ്? എക്സ് മൈനസ് വൺ ഇൻറ്റു എക്സ് പ്ലസ് ടു ഈക്വൽ ടു സീറോ എന്നല്ലേ. ഈ രണ്ടിന്റെ പ്രൊഡക്റ്റ് സീറോ ആകണമെങ്കിൽ, ഇത് രണ്ടും മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ സീറോ കിട്ടണമെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒന്ന് സീറോ ആയിരിക്കണ്ടേ? ഒരു നമ്പറിനെ സീറോ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴല്ലേ സീറോ കിട്ടുന്നത്. അപ്പൊ എക്സ് മൈനസ് വണ്ണിനെ എക്സ് പ്ലസ് ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ സീറോ കിട്ടണമെങ്കിൽ ഒന്നല്ലെങ്കിൽ എക്സ് മൈനസ് വൺ സീറോ ആകണം, അല്ലെങ്കിൽ എക്സ് പ്ലസ് ടു സീറോ ആകണം. എക്സ് മൈനസ് വൺ സീറോ ആകണമെങ്കിൽ എക്സിന്റെ വാല്യൂ എന്തായിരിക്കണം? മൈനസ് വണ്ണിനെ സൈഡിലേക്ക് കൊണ്ടുവരും, അപ്പൊ എന്താവും? പ്ലസ് വൺ ആവും. എക്സ് പ്ലസ് ടു സീറോ ആണെങ്കിൽ എന്ത് ചെയ്യണം? പ്ലസ് ടുവിന്റെ സൈഡ് മാറ്റുമ്പോൾ എന്താവും? മൈനസ് ടു. അപ്പൊ എക്സിന്റെ വാല്യൂ വണ് മൈനസ് ടു. മനസ്സിലായോ? അപ്പൊ ഇതിനെയാണ് നമ്മൾ, ഈ നമ്പറുകളെയാണ് നമ്മൾ വൺ മൈനസ് ടു എന്ന നമ്പറുകളെ നമ്മൾ ബ്രേസിനകത്തായിട്ട് എഴുതി കഴിഞ്ഞാൽ അത് റോസ്റ്റർ ഫോമിൽ എഴുതി. മനസ്സിലായോ? അടുത്തത്, റൈറ്റ് ദ സെറ്റ് ഓഫ് സെറ്റ് എക്സ് സച്ച് ദാറ്റ് x is a positive integer and x square less than 40 in the roster form. x square less than 40, x is a positive integer and alle adentha parna x square less than 40 irikanam, x inde square 40 ekkal thaane irikanam nu parnirikkunne alle. appo namukku 1 inde square 1 aagam, 2 inde square 4 edukkam, 3 inde square 9 edukkam, 40 ekkal less alle, 4 inde square 16 edukkam karena 40 ekkal less aanu, 5 inde square 25 40 ekkal less aanu, സിക്സിന്റെ സ്ക്വയർ 36 40 ലെസ് ആണ്, സെവൻ എടുക്കാൻ പറ്റുമോ? സെവന്റെ സ്ക്വയർ 49 എന്നാകും. അപ്പോൾ 40 താഴെ അല്ല, അത് ആണോ? അതിനേക്കാൾ കൂടുതലാണ്. അപ്പൊ 1 2 3 4 5 6 എന്നീ എക്സിന്റെ വാല്യൂസ് നമുക്ക് എടുക്കാൻ പറ്റുക. അപ്പൊ എക്സ് സ്ക്വയർ ലെസ് ദാൻ 40 ആകത്തക്ക രീതിയിൽ 1 2 3 4 5 6 നമ്പറുകൾ നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇതിനെ നമുക്ക് ബ്രേസിനകത്ത് എഴുതി കഴിഞ്ഞാൽ ഈ മെത്തേഡിന് പറയുന്ന പേരെന്താണ്? റോസ്റ്റർ ഫോം. മുൻപ് എഴുതിക്കുന്ന മെത്തേഡിന്റെ പേരെന്താണ്? സെറ്റ് ബിൽഡർ ഫോം. അല്ലേ, സെറ്റ് ബിൽഡർ ഫോമിന്റെ പ്രത്യേകത എന്താ? ഒരു കോമൺ പ്രോപ്പർട്ടി ആണ്. ഇതിന്റെ കോമൺ പ്രോപ്പർട്ടിയാണ് ഈ പറഞ്ഞിരിക്കുന്നത്, എക്സ് ഈസ് എ പോസിറ്റീവ് ഇന്റിജർ ആൻഡ് എക്സ് സ്ക്വയർ ലെസ് ദാൻ 40. എക്സ് സ്ക്വയർ ലെസ് ദാൻ 40 ആണ് ഇതിന്റെ പ്രോപ്പർട്ടി, കോമൺ പ്രോപ്പർട്ടി. ആ അങ്ങനെ ആ കോമൺ പ്രോപ്പർട്ടിയെ സാറ്റിസ്ഫൈ ചെയ്യുന്ന എലമെന്റ്സ് ആണ് ഇതിൽ. അതിനാണ് നമ്മൾ എന്ത് എഴുതിക്കുന്നത്? റോസ്റ്റർ ഫോമിൽ എഴുതിയിരിക്കുന്നത്. ക്ലിയർ ആയാ പറഞ്ഞത്? ഇതിന് സംശയം ഉണ്ടെങ്കിൽ എന്നോട് ഡയറക്റ്റായിട്ട് ചോദിക്കണം. എന്റെ വാട്സപ്പ് നമ്പർ ഉണ്ട്, എല്ലാവരും വാട്സപ്പ് നമ്പറിലും ഗ്രൂപ്പിലും അന്വേഷിക്കുക. മനസ്സിലായി? ഇതുപോലെ നിങ്ങൾ കണ്ടിരിക്കുന്ന നിങ്ങളൊരു കാര്യം ചെയ്യണം, മനസ്സിലായി? എല്ലാ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും ഇത് അല്ലെ ഷെയർ ചെയ്യണം. അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, മനസ്സിലായാ? അതുകൊണ്ട് ഈ ചാനൽ വിജയിപ്പിക്കണം നിങ്ങൾ, മനസ്സിലായി? നിങ്ങളുടെ ചാനലാണത്, അതുകൊണ്ട് നിങ്ങളതിനെ വിജയിപ്പിക്കുക. ഓക്കെ, അടുത്ത ഭാഗത്തേക്ക് പോകാം. അറൈവ് ദ സെറ്റ് എ, സെറ്റ് 1 4 9 16 25 സെറ്റ് ബിൽഡർ ഫോം. ഈ തന്നിരിക്കുന്ന ലിസ്റ്റ് ചെയ്തിട്ടുള്ള എലമെന്റ്സ് ഒന്ന് ശ്രദ്ധിക്കുക. 1 അത് 1 സ്ക്വയറാ, 4 2 സ്ക്വയറാ, 9 3 സ്ക്വയറാ, 16 4 സ്ക്വയറാ, 25 5 സ്ക്വയറാണ്. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പൊ ഒരു പെർഫെക്റ്റ് സ്ക്വയർ ആണത്, മനസ്സിലായ? പെർഫെക്റ്റ് സ്ക്വയർ സ്റ്റാർട്ടിങ് ഫ്രം 1 ആണത്, മനസ്സിലായ? 1 ൽ തുടങ്ങുന്ന 1 4 9 16 25 എന്ന് പോകുന്ന എന്താണത്? സ്ക്വയർ ഓഫ് നാച്ചുറൽ നമ്പേഴ്സ് ആണത്. അപ്പൊ ഇങ്ങനെ എഴുതാം, എ ഈസ് ഈക്വൽ ടു സെറ്റ് ഓഫ് ഓൾ എക്സ് സച്ച് ദാറ്റ് എക്സ് ഈസ് ദ സ്ക്വയർ ഓഫ് എ നാച്ചുറൽ നമ്പർ. എക്സ് ഈസ് ദ സ്ക്വയർ ഓഫ് എ നാച്ചുറൽ നമ്പർ. ഇന്നത്തെ എക്സിലെ എല്ലാ എലമെന്റും ഒരു നാച്ചുറൽ നമ്പറിന്റെ സ്ക്വയർ. 1 സ്ക്വയർ ആണ് 1, 2 സ്ക്വയർ ആണ് 4, 3 സ്ക്വയർ ആണ് 9, 4 സ്ക്വയർ ആണ് 16, 5 സ്ക്വയർ ആണ് 25, അടുത്ത 6 സ്ക്വയർ ആയിരിക്കും, 7 സ്ക്വയർ ആയിരിക്കും. അങ്ങനെ കണ്ടിന്യൂ ചെയ്തു പോകും. അതുപോലെ തന്നെ എ ഈസ് ഈക്വൽ ടു സെറ്റ് ഓഫ് ഓൾ എക്സ്, സെറ്റ് ഓഫ് ഓൾ എക്സ് ദാറ്റ് എക്സ് ഈസ് ഈക്വൽ ടു എൻ സ്ക്വയർ വേർ എൻ ബിലോങ്സ് ടു എൻ എന്നും എഴുതാം. എക്സ് എന്താണ്? എൻ സ്ക്വയർ ആണ്, മനസ്സിലായി? എൻ ഒരു നാച്ചുറൽ നമ്പർ ആണ്. എൻ ബിലോങ്സ് ടു എന്ന് പറഞ്ഞാൽ എൻ ഒരു നാച്ചുറൽ നമ്പറിന്റെ എലമെന്റ് ആണെന്ന് അർത്ഥം. അപ്പൊ എക്സ് ഈസ് ഈക്വൽ ടു എൻ സ്ക്വയർ എന്ന് എഴുതി വെക്കാം, അല്ലെങ്കിൽ എക്സ് ഈസ് ദ സ്ക്വയർ ഓഫ് എ നാച്ചുറൽ നമ്പർ, രണ്ടും എഴുതാം നമുക്ക്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, റൈറ്റ് ദ സെറ്റ് 1 by 2 2 by 3 3 by 4 4 by 5 5 by 6 6 by 7 ഇൻ ദ സെറ്റ് ബിൽഡർ ഫോം. ഇതിനെ സെറ്റ് ബിൽഡർ ഫോമിൽ എഴുതണം. ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? മുകളിലെ നമ്പർ നോക്കിയേ, 1 2 3 4 5 6 വരെയുള്ള നാച്ചുറൽ നമ്പർ. അടിയിലെ നമ്പർ പ്രത്യേകം നോക്കാ, അടിയിലെ നമ്പർ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ഫ്രാക്ഷന് മുകളിൽ കിടക്കുന്ന ന്യൂമറേറ്ററും അടിയിൽ കിടക്കുന്ന നമ്പർ എന്ന് പറയും ഡിനോമിനേറ്റർ. ഇത് താഴ്ന്ന ക്ലാസ്സിൽ നിങ്ങൾ പഠിച്ചിട്ടുള്ളതാ അല്ലേ. അടിയിലെ നമ്പർ പ്രത്യേകത എന്താ? മുകളിലെ ന്യൂമറേറ്ററിനേക്കാൾ 1 കൂടുതലാണ്. അപ്പൊ മുകളിലുള്ള നമ്പർ n എന്ന് എടുക്കുകയാണെങ്കിൽ അടിയിലത്തെ നമ്പർ എന്തായിരിക്കും?
n plus 1 ആയിരിക്കും. ഇതൊരു കോമൺ പ്രോപ്പർട്ടി ആയിട്ട് എടുത്തിട്ട് നമുക്ക് ഇതിനെ എങ്ങനെ എഴുതാം? സെറ്റ് x such that x is equal to മോളെ നമ്പർ n ആണെങ്കിൽ n divided by n plus 1 where n is a നാച്ചുറൽ നമ്പർ. എന്റെ പ്രത്യേകത എന്താ? എന്നെ എവിടെ നിന്നോട്ട് വരെ എടുത്തേക്കണേ? ഏഹ്, 1 മുതൽ 6 വരെയുള്ള നമ്പറിൽ എടുത്തേക്കണേ. അത് എഴുതണം 1 less than and equals n less than and equals 6. എന്റെ അർത്ഥം എന്താ? ലെസ് ദാൻ ആൻഡ് ഈക്വൽസ് അർത്ഥം എന്താ? ഏഹ്, ഈ വണ്ണും വണ്ണിനേക്കാൾ വലുതുമാണ്, വണ്ണ് ഉൾപ്പെടുന്നു, ഉൾപ്പെടുന്നു കാണിക്കാനാണ് ഈക്വൽ ഇട്ടുള്ളത്. അതുപോലെ സിക്സിനേക്കാൾ ചെറുതാണ്, സിക്സ് ഉൾപ്പെടുന്നുണ്ട്. അതാണ് 1 less than and equals n less than and equals 6. 1 മുതൽ 6 വരെയുള്ള എല്ലാ നാച്ചുറൽ നമ്പറും ഇത് ഉൾപ്പെടെ 1 ഉം 6 ഉം ഉൾപ്പെടെയുള്ള എല്ലാ നാച്ചുറൽ നമ്പർ എടുത്ത് വരുന്നു എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, നമുക്കൊരു എക്സസൈസ് ചെയ്യാം. എക്സസൈസ് 1.1 NCERT ബുക്കിൽ കാണുന്ന ഒരു എക്സസൈസ് ആണ്. സെറ്റുകളെ നമ്മൾ ഐഡന്റിഫൈ ചെയ്യാൻ പഠിച്ചു. സെറ്റുകളെ നമ്മൾ എന്താ പറയുന്നത്? വെൽ ഡിഫൈൻഡ് കളക്ഷൻ ഓഫ് സെറ്റ്സ് എന്നാണ് പറയുന്നത്. വെൽ ഡിഫൈൻഡ് ആയിരിക്കും. വെൽ ഡിഫൈൻഡ് പറഞ്ഞ അർത്ഥം എന്താ? നമുക്ക് എല്ലാവർക്കും ഒരേപോലെ കൃത്യമായിട്ട് അതിന്റെ ഉത്തരങ്ങൾ ചോദിക്കുമ്പോൾ പറയാൻ പറ്റും. ഒപ്പീനിയൻസ് വേരി ചെയ്യില്ല, അഭിപ്രായങ്ങൾക്ക് യാതൊരു മാറ്റവും സംഭവിക്കില്ല. അത്തരത്തിലുള്ള അല്ലെ കളക്ഷൻ ഓഫ് അല്ലെ എലമെന്റ്സിനെയാണ് നമ്മൾ സെറ്റായിട്ട് നമ്മൾ കണക്കാക്കുന്നത് അല്ലേ. നമുക്ക് ആദ്യത്തെ ദ കളക്ഷൻ ഓഫ് ഓൾ ദ മന്ത്സ് ഓഫ് എ ഇയർ ബിഗിനിങ് വിത്ത് ദ ലെറ്റർ ജെ. ജെ വെച്ച് തുടങ്ങുന്ന മന്ത്സിന്റെ പേര് പറയാൻ പറഞ്ഞ എല്ലാവരും ജാനുവരി പറയും, അതിനടുത്തെന്ന് പറയും ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ പറയും. അപ്പൊ ജാനുവരി, ജൂണായി, ജൂലൈ പറയും. പിന്നെ ആഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, പല ഡിസംബർ വരെ പറഞ്ഞാലല്ലോ അല്ലേ. മനസ്സിലായ? ജാനുവരി തുടങ്ങിയാൽ ജാനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ. അപ്പൊ ജെ വെച്ച് തുടങ്ങുന്നത് ജാനുവരി, ജൂൺ, പിന്നെ ജൂലൈ. പിന്നെ വേറെ മന്തിന്റെ പേരുകളുണ്ടോ? ജെ വെച്ച് തുടങ്ങുന്ന പേരുകളുണ്ടോ? ഇല്ല. അപ്പൊ ഇത്ര എഴുതും നിങ്ങൾ. അപ്പൊ ഇത് എന്താണ്? കളക്ഷൻ ഓഫ് ഓൾ ദ മന്ത്സ് ഓഫ് ഇയർ ബിഗിനിങ് വിത്ത് ദ ലെറ്റർ ജെ എന്ന് പറഞ്ഞാൽ എല്ലാവരും എന്ത് പറയാ? ജാനുവരി, ജൂൺ, ജൂലൈ എന്ന് പറയും. ആർക്കും വ്യത്യസ്തമായിട്ടുള്ള അല്ലെ ഒരു പേര് അവരുടെ വായിൽ നിന്ന് വരില്ല, വരുമോ? ഇല്ല. അപ്പൊ അതുകൊണ്ട് സെറ്റാണ്. അടുത്തത് ദ കളക്ഷൻ ഓഫ് 10 മോസ്റ്റ് ടാലന്റഡ് റൈറ്റേഴ്സ് ഇൻ ഇന്ത്യ. ഇന്ത്യയിലെ ഏറ്റവും ടാലന്റഡ് ആയ റൈറ്റേഴ്സിന്റെ പേര് പറഞ്ഞു കഴിഞ്ഞാല് പലർക്കും പല അഭിപ്രായങ്ങളായിരിക്കും അല്ലെ. മനസ്സിലായ? എല്ലാവരും പറയാം. ചിലർ പറയാം MD വാസുദേവൻ നേരാണ്, മനസ്സിലായ? ചിലർ പറയാം ക്രിസ്റ്റീൻ ലഗാർഡാണ്, ചിലർ പറയാം വേറെ ഏതെങ്കിലും പേരായിരിക്കും പറയുന്നത്. അപ്പൊ ഓരോ പേരുകൾ ഇങ്ങനെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ടാലന്റഡ് എന്ന് പറഞ്ഞാൽ ഡിഫൈൻഡ് ആണ്. കാരണം എന്നാല് പലരുടെ അഭിപ്രായത്തിൽ ടാലന്റഡിന് ഡിഫറെന്റ് ആയിട്ടുള്ള ഡെഫിനിഷൻ ഉണ്ട്. അതുകൊണ്ട് ഒരിക്കലും അത് സെറ്റല്ല. അപ്പൊ ഇത് സെറ്റ് ആവില്ല കേട്ടോ. ഇത് സെറ്റാകാതിരിക്കാൻ കാരണം എന്താ? ടാലന്റഡ് റൈറ്റേഴ്സ് എന്നത് ഓരോരുത്തരുടെ വ്യൂവില് കാഴ്ചപ്പാടില് ഡിഫറെന്റ് ആയിരിക്കും. അതുകൊണ്ടത് സെറ്റായിട്ട് ഡിഫൈൻ ചെയ്യപ്പെട്ടിട്ടില്ല. അടുത്തത് എ ടീം ഓഫ് 11 ബെസ്റ്റ് ക്രിക്കറ്റ് ബാറ്റ്സ്മാൻ ഓഫ് ദ വേൾഡ്. ലോകത്തിലെ ബെസ്റ്റ് 11 ബെസ്റ്റ് ക്രിക്കറ്റ് ബാറ്റ്സ്മാൻമാരുടെ പേര് പറയാൻ പറഞ്ഞാല് ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ ആരാണ്? നിങ്ങൾ കാണുന്നതാണ് ബെസ്റ്റ്. ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾ കാണുന്നതാണ്. അപ്പൊ നിങ്ങൾ ഒരാൾ പറയുന്നതായിരിക്കോ വേറൊരാൾ പറയുന്നത്, അല്ലെങ്കിൽ രണ്ടാമത്തെ ആൾ പറയുന്നതായിരിക്കോ മൂന്നാമത്തെ ആൾ പറയുന്നത്? അങ്ങനെ വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ ഉണ്ടാകുന്നു എന്ന് പറയുന്ന ഒപ്പീനിയൻസ് വേരി, VARY വരുന്ന വ്യത്യാസപ്പെടുന്നു ഫ്രം പേഴ്സൺ ടു പേഴ്സൺ. ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് ക്വസ്റ്റ്യൻ മാറിക്കഴിയുമ്പോൾ ഒപ്പീനിയൻസ് അഭിപ്രായങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇതൊരു സെറ്റല്ല. ബെസ്റ്റ് ക്രിക്കറ്റ് ബാറ്റ്സ്മാൻ എന്ന് പറയുന്നത് സെറ്റല്ല. അടുത്തത് ദ കളക്ഷൻ ഓഫ് ഓൾ ബോയ്സ് ഇൻ അവർ ക്ലാസ്. നിങ്ങളുടെ ക്ലാസ്സിലുള്ള എല്ലാ കുട്ടികളുടെയും സെറ്റ് പറയാൻ പറഞ്ഞാൽ നിങ്ങൾക്കറിയാം. നിങ്ങളുടെ ക്ലാസ്സിലുള്ള കുട്ടികളെ എല്ലാവരും അറിയാം, എല്ലാവർക്കും അറിയാം. നിങ്ങളുടെ ക്ലാസ്സിലെ ആരോട് ചോദിച്ചാലും ആ ബോയ്സിന്റെ കളക്ഷൻ നിങ്ങൾക്ക് പറയാൻ സാധിക്കും. അത് സെറ്റാണ്. ദ കളക്ഷൻ ഓഫ് ഓൾ നാച്ചുറൽ നമ്പേഴ്സ് ലെസ് ദാൻ 100. എല്ലാവരും പറയും അല്ലേ. 100-ൽ താഴെയുള്ള എല്ലാ നാച്ചുറൽ നമ്പറും പറയാൻ പറഞ്ഞാൽ എല്ലാ കുട്ടികളും, ഏറ്റവും ചെറിയ കുട്ടികളും അത് പറയും. 1 മുതൽ 99 വരെ പറയും അല്ലേ. അത് എല്ലാവർക്കും ഒരേ അഭിപ്രായം തന്നെയാണ്, അത് സെറ്റായിരിക്കും. എ കളക്ഷൻ ഓഫ് നോവൽസ് റിട്ടേൺ ബൈ ദ റൈറ്റർ മുൻഷി പ്രേംചന്ദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മുൻഷി പ്രേംചന്ദിന് ഒരുപാട് അല്ലെ അദ്ദേഹം കൃതികൾ എഴുതിയിട്ടുണ്ട്, നോവലുകൾ എഴുതിയിട്ടുണ്ട്. ആ നോവലുകളുടെ പേര് നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ എല്ലാവരും പറയും. ആ പേരുകൾ ആർക്കും വ്യത്യാസമായിട്ട് പറയില്ല, കാരണം അത് അറിയണം. ആ പേരുകൾ അറിഞ്ഞാൽ എല്ലാവരും കൃത്യമായിട്ട് പറയും. അപ്പൊ അതുകൊണ്ട് അത് സെറ്റാണ്. ദ കളക്ഷൻ ഓഫ് ഓൾ ഈവൻ ഇൻറ്റിജേഴ്സ് പറഞ്ഞാൽ എല്ലാവരും പറയും. ഈവൻ ഇൻറ്റിജേഴ്സ് 2, 4, 6, 8, 10 അങ്ങനെ പോകുന്ന ഈവൻ ഇൻറ്റിജേഴ്സ് എല്ലാവരും കറക്റ്റായിട്ട് പറയും. അതുകൊണ്ട് എന്താണത്? സെറ്റാണ്. മനസ്സിലായ? അപ്പൊ ഇതൊക്കെ എല്ലാവരും എഴുതി പഠിക്കുക.
But set എന്ന് പറഞ്ഞാൽ വെൽ ഡിഫൈൻഡ് കളക്ഷൻ ഓഫ് ഓബ്ജക്ട്സ് ആണ് അത് വെൽ ഡിഫൈൻഡ് ആയിരിക്കണം അല്ലേ ഒപ്പീനിയൻസ് മാറാൻ പാടില്ല എല്ലാവരും ഒരേ ആൻസർ തന്നെ പറയണം എന്നൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു എല്ലാവരും കൃത്യമായിട്ട് ഇത് ചെയ്യണം അടുത്തതിലേക്ക് പോകാം രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ലെറ്റ് എ ഈസ് ഈക്വൽ ടു സെറ്റ് 1 2 3 4 5 6 ഇൻസെർട്ട് ദ അപ്രോപ്രിയേറ്റ് സിമ്പൽ ഈ സിമ്പൽ എന്താണ് ബിലോങ്സ് ടു എന്നർത്ഥം അംഗമാണെന്ന് പറയില്ല നമ്മൾ ഓർ നോട്ട് ബിലോങ്സ് ടു അംഗമല്ല എന്ന് പറയുന്നു ഇൻ ദ ബ്ലാങ്ക് സ്പേസസ് ഇവിടെ ബ്ലാങ്ക് സ്പേസ് കൊടുത്തിട്ടുണ്ട് ആ ബ്ലാങ്ക് സ്പേസ് നമ്മൾ പറയണം ആ സിമ്പൽ എഴുതി വെക്കണം ഏതൊക്കെ സിമ്പലാണ് ഈ ബിലോങ്സ് ടു അല്ലെങ്കിൽ നോട്ട് ബിലോങ്സ് ടു ഈ സെറ്റ് ശ്രദ്ധിക്കുക 1 2 3 4 5 6 ഈ എ എന്ന സെറ്റിലെ ഏത് എലമെന്റ്സ് ഒക്കെ ഉള്ളത് 1 ഉണ്ട് 2 ഉണ്ട് 3 ഉണ്ട് 4 ഉണ്ട് 5 ഉണ്ട് 6 ഉണ്ട് 7 ഉണ്ടാവോ 7 ഇനത്തില്ല 5 ഉണ്ടോ 5 ഉണ്ട് അപ്പൊ 5 ബിലോങ്സ് ടു എ എന്ന് എഴുതും ബിലോങ്സ് ടുള്ള സിമ്പൽ എന്താണ് 5 ബിലോങ്സ് ടുള്ള സിമ്പൽ എന്താണ് 5 ബിലോങ്സ് ടു എന്നുള്ള സിമ്പൽ ഉണ്ട് അല്ലേ ആ സിമ്പൽ എഴുതും 5 ബിലോങ്സ് ടു 5 ബിലോങ്സ് ടു 5 ബിലോങ്സ് ടു ബിലോങ്സ് എന്ന് എഴുതണേ ബിലോങ്സ് ടു ഇങ്ങനെ ഇതാണ് 5 ബിലോങ്സ് ടു എന്ന് എഴുതും അതുപോലെ 8 നകത്തോട്ട് നോക്കി 1 2 3 4 രണ്ടാമത്തെ സെക്കൻഡ് വൺ 8-A 8A എന്ന സെറ്റിൽ ഉണ്ടോ അപ്പൊ എന്ത് ചെയ്യണം ഇങ്ങനെ സിമ്പൽ എഴുതിയിട്ട് ഇതുപോലെ സിമ്പൽ ഇതുപോലെ സിമ്പൽ എഴുതിയിട്ട് എന്ത് ചെയ്യണം ഇതുപോലെ സോറി ഇതുപോലെ സിമ്പൽ എഴുതിയിട്ട് എന്ത് ചെയ്യണം ക്യാൻസൽ ചെയ്യണം എന്ന് പറഞ്ഞാൽ നോട്ട് ബിലോങ്സ് ടു എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കണം മനസ്സിലായോ ഇതാണ് നോട്ട് ബിലോങ്സ് ടു എന്നാണ് പറയുന്നത് സീറോ ഡാഷ് എ സീറോ നോട്ട് ബിലോങ്സ് ടു അപ്പൊ ഇങ്ങനെ എഴുതിയിട്ട് എന്ത് ചെയ്യണം ക്യാൻസൽ ചെയ്യണം സീറോ നോട്ട് ബിലോങ്സ് ടു എന്നാണ് അർത്ഥം സീറോ അതിനകത്തുണ്ടോ 1 മുതൽ 6 വരെയുള്ള എലമെന്റ്സ് ഒഴിച്ച് ഏത് പറഞ്ഞാലും ഈ സിമ്പിൾ കൊടുക്കണം ഈ എലമെന്റ് ഈ എലമെന്റുകളാണ് ഉള്ളതെങ്കിൽ ഈ എലമെന്റ് ബിലോങ്സ് ടു സിമ്പിൾ ഉപയോഗിക്കണം 4-A നിങ്ങൾ ഏതെഴുതും 4-നകത്തുണ്ട് അപ്പൊ നിങ്ങൾ എന്തെഴുതും ബിലോങ്സ് ടു എന്ന സിമ്പിൾ എഴുതണം അല്ലേ ദെൻ 2 belongs ടു എ ആണ് അല്ലേ 2-നകത്തുണ്ടല്ലോ അപ്പൊ ബിലോങ്സ് ടു എന്ന് കൊടുക്കണം സിമ്പിള് ഒരു ഗ്രീക്ക് ലെറ്റർ ആണ് 10 ഉണ്ടോ 10 നോട്ട് ബിലോങ്സ് ടു ആണ് അപ്പൊ ഇങ്ങനെ എഴുതിയിട്ട് എന്ത് ചെയ്യണം ക്യാൻസൽ ചെയ്യണം നോട്ട് ബിലോങ്സ് ടു എന്ന് മനസ്സിലായല്ലോ ഇനി ഫോളോയിങ് സെറ്റ്സ് ഇൻ റോസ്റ്റർ ഫോമിൽ എഴുതണം റോസ്റ്റർ ഫോമിൽ എഴുതുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഡബിൾ ബ്രാക്കറ്റ് കൊടുത്തിട്ട് എ എന്ന പേര് എഴുതുക എന്നിട്ട് ഡബിൾ ബ്രാക്കറ്റ് കൊടുത്തിട്ട് ഇതിന്റെ എലമെന്റ്സ് ലിസ്റ്റ് ചെയ്യണം ഇത് വായിച്ചു നോക്കുക കോമൺ പ്രോപ്പർട്ടി തന്നിരിക്കുന്നത് എക്സ് ഒരു ഇൻഡിജർ ആണ് ഇതിന്റെ പ്രത്യേകത -3 മുതൽ 7 വരെ 7 വരെ ഇല്ല 7-നേക്കാൾ തൊട്ട് താഴെയുള്ളത് കാരണം ഇവിടെ ലെസ് ദാനേ ഉള്ളൂ ഈക്വൽ ഇല്ല ഇവിടെ -3 ലെസ് ദാൻ ആൻഡ് ഈക്വൽസ് ഉണ്ട് എന്ന് പറയാൻ -3 ഉൾപ്പെടെയാണ് അപ്പൊ -3 ആദ്യം എഴുതുക അതിനുശേഷം എന്താണ് -2 എഴുതണം പിന്നെ -1 എഴുതണം 0 എഴുതണം നിങ്ങൾ നമ്പർ ലൈൻ പഠിച്ചിട്ടില്ലേ 1 എഴുതണം 2 എഴുതണം 3 എഴുതണം 4 എഴുതണം 5 എഴുതണം 6 എഴുതണം 7 എഴുതുമോ കാരണം 7-നേക്കാൾ ഗ്രേറ്റർ ആണ് 7 ഉൾപ്പെടുന്നില്ല ഇത് ക്ലോസ് ചെയ്യണം ഇതാണ് ഇൻറ്റിജേഴ്സ് ഒരു നമ്പർ ലൈനിൽ നിങ്ങൾ മാർക്ക് ചെയ്യാറില്ലേ 0 മുതൽ വലത്തോട്ടും 0 മുതൽ ലെഫ്റ്റിലോട്ടും നമ്പർ ലൈൻസിൽ ഇൻറ്റിജേഴ്സ് മാർക്ക് ചെയ്യുന്നുണ്ട് അടുത്ത എക്സ് ഇസ് എ നാച്ചുറൽ നമ്പർ ലെസ് ദാൻ 6 വെരി സിമ്പിൾ പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യമാണ് ബി എന്ന് എഴുതിയിട്ട് സെറ്റ് എന്ന് എഴുതിയിട്ട് എലമെന്റ്സ് എഴുതുക 6-ൽ താഴെയുള്ള നാച്ചുറൽ നമ്പർ നിങ്ങൾ എഴുതും 1, 2, 3, 4, 5, 6 എഴുതുക ലെസ് ദാൻ 6 ആണ് അതുകൊണ്ട് 5 വരെ എഴുതിയിട്ട് ക്ലോസ് ചെയ്യും ഇതാണ് ഏത് ഫോം റോസ്റ്റർ ഫോം അടുത്ത സി സെറ്റ് എക്സ് സെറ്റ് ഓഫ് ഓൾ എക്സ് വായിക്കണ്ടേ നമ്മളെ പ്രാക്ടീസ് വരുമ്പോൾ സെറ്റ് എക്സ് ഒക്കെ വായിക്കുള്ളൂ സെറ്റ് എക്സ് സച്ച് ദാറ്റ് എക്സ് ഈസ് എ 2-ഡിജിറ്റ് നാച്ചുറൽ നമ്പർ സച്ച് ദാറ്റ് ദ സം ഓഫ് ദ ഡിജിറ്റ്സ് ഈസ് 8 നിങ്ങളത് അസൈൻമെന്റ് ആയിട്ട് ചെയ്യുക ബാക്കിയുള്ളതൊക്കെ അസൈൻമെന്റ് ആയിട്ട് ചെയ്യുക ഇതൊക്കെ അസൈൻമെന്റ് ആയിട്ട് ചെയ്യുക മനസ്സിലായോ സെറ്റ് ബിൽഡർ ഫോം റോസ്റ്റർ ഫോമിൽ എഴുതുന്ന ഈ അസൈൻമെന്റ് ഈ അസൈൻമെന്റ് അതായത് 3-ാമത്തെ, 4-ാമത്തെ, 5-ാമത്തെ, 6-ാമത്തെ അസൈൻമെന്റ് ആയിട്ട് ചെയ്യുക വളരെ സിമ്പിൾ ആണ് കേട്ടല്ലോ അപ്പൊ അത് അസൈൻമെന്റ് ആയിട്ട് എല്ലാവരും ചെയ്ത് അടുത്ത ദിവസം കാണിക്കുക റൈറ്റ് ദ ഫോളോയിങ് സെറ്റ് ബിൽഡർ ഫോമിൽ എഴുതാനുള്ള ചോദ്യങ്ങൾ കണ്ടുവെന്ന് ഞാൻ പറയാം 3, 6, 9, 12 എന്താണ് പ്രത്യേകത ഇത് മൾട്ടിപ്പിൾ ഓഫ് 6 ആണ് 3 മുതൽ 12 വരെയുള്ള മൾട്ടിപ്പിൾ ഓഫ് 6 ആണ് അപ്പൊ അതുകൊണ്ട് എങ്ങനെ എഴുതും സെറ്റ് ഓഫ് ഓൾ എക്സ് സച്ച് ദാറ്റ് എക്സ് ഈസ് എ മൾട്ടിപ്പിൾ ഓഫ് എഴുതണം എക്സ് ഈസ് എ മൾട്ടിപ്പിൾ ഓഫ് മൾട്ടിപ്പിൾ ഓഫ് എന്തിന്റെ മൾട്ടിപ്പിളാ മൾട്ടിപ്പിൾ ഓഫ് 3 മൾട്ടിപ്പിൾ ഓഫ് 3 മനസ്സിലായോ ഏതിനിടയ്ക്ക് 3 മുതൽ 12 വരെയുള്ളത് എങ്ങനെ എഴുതും 3 മുതൽ 12 എന്നുള്ളത് കോമ 3
less than and equals in the 3 will play that x less than and equals 12 and 12 will play the close here then are done the 3 model 12 are you all 3 the multiples and other I will add 2 4 8 16 never there and the power on 2 raised to 1 2 square 2 cube 2 raised to 4 2 raised to 5 on and അവിടെ മുകളിലുള്ള ഇത് ഇത് പ്രത്യേകമായിട്ട് എഴുതാൻ ശ്രദ്ധിക്കണം അതുപോലെ തന്നെ ഇവിടെ അടുത്തതും അതുപോലെ തന്നെയാണ് കേട്ടോ ഇത് ഞാൻ എഴുതി കാണിച്ചു തരാം രണ്ടാമത്തെ നിങ്ങൾക്ക് പറഞ്ഞുതരാം രണ്ടാമത്തെ എഴുതുമ്പോൾ സെറ്റ് ഓഫ് ഏത് ഫോമിൽ എഴുതണ്ടേ ഇത് വന്നിരിക്കുന്ന ഏത് മെത്തേഡ് റോസ്റ്റർ ഫോം ഏത് ഫോമിൽ എഴുതണ്ടേ സെറ്റ് ബിൽഡർ ഫോം സെറ്റ് ഓഫ് ഓൾ എക്സ് സച്ച് ദാറ്റ് എക്സ് ഈസ് ഈക്വൽ ടു ടു റേസ് ടു എൻ ആണ് ടുവിന്റെ പവർ ആണ് എൻ ഒരു നാച്ചുറൽ നമ്പർ ആണ് വൺ ആവുമ്പോൾ ടു റേസ് ടു വൺ ടു ടു ഇവിടെ എൻ ടു ആവുമ്പോൾ ടു റേസ് ടു ഫോർ കണ്ടോ n 3 ആവുമ്പോൾ 2 raise to 3 8 അല്ലേ n 4 ആവുമ്പോൾ 2 raise to 4 16 n 5 ആവുമ്പോൾ 2 raise to 5 32 അപ്പോൾ 1 മുതൽ 5 വരെയുള്ള നാച്ചുറൽ നമ്മളുടെ n ന്റെ വാല്യൂ അപ്പോൾ ആ n ന്റെ വാല്യൂ നമ്മൾ എഴുതേണ്ടത് അല്ലേ 1 1 ഉൾപ്പെടെ അല്ലേ 1 less than and equals n less than and equals എവിടെ വരെയാണ് കൊടുത്തിരിക്കുന്നത് 5 വരെ ആ n 5 വരെയുള്ള നാച്ചുറൽ നമ്പർ ആണ് അല്ലേ 1 കൊടുക്കുമ്പോൾ 2 ആവും 2 കൊടുക്കുമ്പോൾ 4 ആവും 3 കൊടുക്കുമ്പോൾ 8 ആവും 4 കൊടുക്കുമ്പോൾ 16 ആവും ഈ 5 ന് കൊടുക്കുമ്പോൾ 32 അതുപോലെ ഇത് നിങ്ങൾ ചെയ്യണം കേട്ടോ അടുത്തത് നോക്കി നാലാമത്തെ നോക്കിയാൽ 2 4 6 എന്താണെന്ന് നിങ്ങൾക്കറിയാം എന്താണ് സെറ്റ് ഓഫ് ഓൾ എക്സ് സച്ച് ദാറ്റ് എക്സ് ഈസ് ആൻ ഈവൻ നാച്ചുറൽ നമ്പർ ആണ് 2 4 6 8 എന്ന് പോകുന്നത് ഈവൻ നാച്ചുറൽ നമ്പർ ആണ് ഇത് നോക്കിയേ 1 4 9 100 1 ന്റെ സ്ക്വയർ 1 2 ന്റെ സ്ക്വയർ 4 3 ന്റെ സ്ക്വയർ 9 4 ന്റെ സ്കോർ 5 ന്റെ സ്കോർ ലാസ്റ്റ് 10 ന്റെ സ്കോർ കൊടുത്തിട്ടുണ്ട് മനസ്സിലാ ഇവിടെ എന്താണ് പെർഫെക്റ്റ് സ്കോറുകളാണ് പെർഫെക്റ്റ് സ്കോറുകളാണ് 1 മുതൽ 10 വരെയുള്ള നാച്ചുറൽ നമ്പർ ഉണ്ട് പെർഫെക്റ്റ് സ്കോറുകളാണ് കൊടുത്തിരിക്കുന്നത് മനസ്സിലായ പെർഫെക്റ്റ് സ്കോർ കൊടുത്തിരിക്കുന്നത് മനസ്സിലായ ഇങ്ങനെ എഴുതിയാൽ മതി അപ്പോ സെറ്റ് ഓഫ് ഓൾ എക്സ് ദാറ്റ് എക്സ് ഈസ് ദ പെർഫെക്റ്റ് സ്ക്വയർ ഓഫ് നാച്ചുറൽ നമ്പേഴ്സ് ഫ്രം 1 ടു 10 1 മുതൽ 10 വരെയുള്ള എല്ലാ നാച്ചുറൽ നമ്പറിലും പെർഫെക്റ്റ് സ്ക്വയർ ആണ് ഏത് 149 മുതൽ 100 വരെ എന്ന് എഴുതി വെച്ചാലും മാർക്ക് കിട്ടും ഇതെല്ലാം മനസ്സിലായി വിചാരിക്കുന്നു എല്ലാവർക്കും എല്ലാവർക്കും വളരെ ഈസി ആണെന്ന് ഞാൻ വിചാരിക്കുന്നു അതുകൊണ്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം ഗുഡ് ബൈ